ഹലോ ഗായ്സ്, വെൽക്കം എസ് ആൻ ഓഫ് ക്രിയേഷൻ ആൻഡ് സ്റ്റൈൽ. ടുഡേ ഐ എം ഷെയറിംഗ് വിത്ത് യു യൂട്ടിലൈസിങ് അവർ ടൈം ഇൻ ദിസ് സ്പെഷ്യൽ ഇൻ ദിസ് പർട്ടിക്കുലർ ഒക്കേഷൻ. ഇപ്പോൾ കൊറോണ വൈറസ് മൊത്തം സ്പ്രെഡ് ചെയ്യണ ഒരു സമയമാണ്. പരമാവധി നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ കഴിയണം. യാതൊരു കാരണവശാലും പുറത്തിറങ്ങരുത്. അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധമായി പോകും. സത്യം പറഞ്ഞാൽ ഒരു കൊലപാതക ശ്രമത്തിന് വരെ കേസെടുക്കാൻ പറയുന്ന ഒരിതാണ് എൻ്റെ കൺസെപ്റ്റിൽ. കാരണം നമ്മൾ പോയി നമ്മളെ ഫാമിലിയിലുള്ളവർക്കും അതേപോലെ ബാക്കിയുള്ളവർക്കും പകരാൻ ചാൻസ് ഉണ്ട്. കിട്ടുവാണെങ്കിൽ, കിട്ടാതിരിക്കട്ടെ, ആർക്കും. അപ്പോൾ നമ്മുടെ സമയം നമ്മൾ ഈ സമയത്ത് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. എല്ലാവരും വീട്ടിൽ തന്നെ ആയിരിക്കും. എങ്ങോട്ടും പോവാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളെ പഴയ ബുക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ടാവും. അപ്പോൾ അതൊക്കെ നിർത്തി പൊടിയിട്ട്, അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ സെലക്ട് ചെയ്തിട്ട് നമ്മൾ വായിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ലൈഫിൽ ഒരുപാട് ബിസികളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ ഇതൊന്നും ചെയ്യാതെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇഷ്ടംപോലെ വായനാശീലമുള്ളവരും ഒരുപാട് ബുക്ക് വായിച്ചിരുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവർ ഈ വക സംഭവങ്ങളൊക്കെ നമ്മുടെ ബിസികൾക്കിടയിൽ ഇട്ടിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ എന്തൊക്കെയായിരുന്നു നമ്മളെ ഇൻട്രസ്റ്റ്, അതൊക്കെ ചേഞ്ച് ആയിട്ടുണ്ടാവും. ഇപ്പോൾ അപ്പോൾ ആ വക താല്പര്യങ്ങളൊക്കെ പൊടി തട്ടിയെടുത്ത് നമുക്ക് ആവശ്യമുള്ള ബുക്ക്സ് ഒന്നുകിൽ ഇൻ്റർനെറ്റിൽ നിന്നോ അല്ലെങ്കിൽ വീട്ടിൽ നിന്നോ ഒക്കെ സെർച്ച് ചെയ്ത് വായിക്കാൻ ശ്രമിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഒന്നുകിൽ വീട്ടിലുള്ള ബുക്കുകൾ തന്നെ എടുത്ത് വെക്കുക. ഒരു പലപ്പോഴായി നമ്മൾ വാങ്ങിയിട്ട് വായിക്കാതെ പിന്നെ വായിക്കാമെന്ന് പറഞ്ഞ് വിചാരിച്ച് വെച്ചിട്ടുള്ള ബുക്കുണ്ടാവും. അതല്ലെങ്കിൽ നമ്മൾ നെറ്റിൽ നോക്കിയാൽ ഒരുപാട് ബുക്കിന് എന്താ പറയുക, ഓഡിയോ ആയിട്ടും PDF ആയിട്ടും ഇനി ഹോം ഡെലിവറി ആയിട്ടൊക്കെ കിട്ടാൻ ചാൻസ് ഉള്ള ഇഷ്ടംപോലെ ആപ്പുകളുണ്ട്. അപ്പോൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് എങ്ങനെയുള്ളതാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാം. ഇതൊക്കെ ഓഡിയോ ബുക്കിൻ്റെ ഒരു ആപ്ലിക്കേഷൻസാണ്. അത് ഇഷ്ടമുള്ള ഓരോന്ന് സെലക്ട് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്താൽ ഇഷ്ടംപോലെ ബുക്കുകൾ കിട്ടും. അപ്പോൾ അത് നമുക്ക് സെലക്ട് ചെയ്യാം. എങ്ങനത്തെ നോവലാണോ വേണ്ടത്, മോട്ടിവേഷനാണോ, അങ്ങനെയൊക്കെ നോക്കിയിട്ട് എടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള താല്പര്യങ്ങൾ, ഇതിപ്പോൾ മലയാള നോവലുകൾ മാത്രമുള്ളത് ഉണ്ടാവും. പിന്നെ ഭഗവത്ഗീത ഒന്ന് റെഫർ ചെയ്യണം താല്പര്യമുള്ളൊക്കെ അങ്ങനെ കിട്ടും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഹിസ്റ്ററി സംബന്ധിച്ച കാര്യങ്ങളാണെങ്കിൽ അതൊക്കെ നമ്മൾ ഏതാണോ നമ്മുടെ ചോയ്സ് എന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്തിട്ട് എടുക്കുക. പിന്നെ വേറൊരു ആപ്പാണ് ഞാൻ എൻ്റെ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചാണ് ഇതേപോലെ കെൻഡിൽ. ഇതിൽ പോയിട്ട് നമുക്ക് ബുക്ക് സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് അതിൻ്റെ കുറച്ച് പേജുകൾ വായിച്ച് നോക്കിയിട്ട് നമുക്കത് ഹോം ഡെലിവറി ആയിട്ട് കിട്ടാനുള്ള വഴിയുണ്ട്. അതൊക്കെ അതല്ലെങ്കിൽ നമുക്കതിൽ നിന്ന് തന്നെ എടുത്ത് വായിക്കാനും പറ്റും. ഒരു മാസത്തിൽ ഇത്ര കാശ് എന്ന് വെച്ചിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് സെലക്ട് ചെയ്ത് വാങ്ങാൻ പറ്റും. പിന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് പിന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള വേറൊരു സംഭവം. അതിലും ഇതേപോലെ തന്നെ ബുക്കുകൾ സെലക്ട് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതിനനുസരിച്ച് വാങ്ങി യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ സമയം ഓഡിയോ ബുക്കാണ് നമ്മൾ സെലക്ട് ചെയ്യുകയെന്നുണ്ടെങ്കിൽ അതിനുള്ള ആപ്പ് ഉണ്ടാവും. അപ്പോൾ ഓഡിയോ സെലക്ട് ചെയ്താൽ നമ്മൾ നമ്മുടെ ജോലികൾ ചെയ്യുകയും ചെയ്യാം. അതിനൊപ്പം നമുക്ക് ഈ സംഭവം അതിൽ ചെവിയിൽക്ക് കിട്ടുകയും ചെയ്യും. ഇനിയിപ്പോൾ ഇംഗ്ലീഷ് നോവലും കാര്യങ്ങളൊക്കെ നമ്മളെ ലാംഗ്വേജ് ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യാനൊക്കെ സാധിക്കും. പിന്നെ പേഴ്സണൽ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ സെൽഫ് മോട്ടിവേഷൻ ബുക്കുകളൊക്കെ ആണെങ്കിൽ നമ്മളെ എല്ലാ സംഭവങ്ങളും ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് കണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. അപ്പോൾ കമ്പ്യൂട്ടർ ആണെങ്കിലും ഫോൺ ആണെങ്കിലും നമ്മൾ പുതിയത് പുതിയ വേർഷനൊക്കെ അതിൽ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതേപോലെ നമ്മളെ മൈൻഡും നമ്മളെ പേഴ്സണാലിറ്റിയും ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ബുക്കുകൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഈ ബുക്കൊക്കെ നമ്മൾ ലൈഫിൽ ഒരു വട്ടമെങ്കിലും വായിച്ചിരിക്കണം എന്ന് പറയുന്ന ബുക്കുകളാണ്. അപ്പോൾ നമ്മളത് വായിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനും അതിന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ചെണ്ണം വായിച്ചു, ബാക്കി അതിൻ്റെ വഴി പടിപടിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുക. അപ്പോൾ ലൈഫിൽ എന്താ പറഞ്ഞാൽ ലൈഫിൽ നമ്മൾ എന്തായാലും വായിച്ചിരിക്കേണ്ട കുറച്ച് ബുക്കുകൾ ഇല്ല എനിക്കറിയണം. ഞാൻ ഇതുവരെ പഠിച്ചതിൽ ഇനിയും ഇഷ്ടംപോലെ ഉണ്ടാവും വായിക്കാനും പഠിക്കാനും. നമ്മളെ എന്താ പറയുക, വിജ്ഞാനം എന്ന് പറയണത് അങ്ങനെ ഓൾ ഓവർ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം. അപ്പോൾ അതിൽ ഇതുവരെ ഞാൻ അറിഞ്ഞതിൽ വെച്ചിട്ട് കുറച്ച് ബുക്കുകളെ ചിത്രങ്ങളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വായിച്ചവർ ഒന്നും കൂടി വായിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ പോലെ ചില ബുക്കൊക്കെ നമ്മൾ ഒരു വട്ടം വായിച്ചിട്ട് കുറേ ഒരുപാട് കാലം കഴിഞ്ഞിട്ട് വീണ്ടും വായിക്കുമ്പോൾ അന്ന് നമുക്ക് കിട്ടിയതായിരിക്കില്ല പിന്നെ കിട്ടുക. അപ്പോൾ എല്ലാവരും നമ്മളെ കിട്ടിയ സമയം നന്നായി യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഇത്രയും സമയം നമ്മൾ വീഡിയോ കണ്ടതിന് താങ്ക് യു. ഹാവ് എ നൈസ് ഡേ.
പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഈ വഴി വരുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യം നിങ്ങൾക്ക് ഈ ഒരു വോയിസ് കൊണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഒരു കുഞ്ഞു തിങ്കെങ്കിലും അതൊരു തോട്ടെങ്കിലും കിട്ടുകയാണെങ്കിൽ നിർബന്ധമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, പിന്നെന്താ, ആ നിങ്ങൾക്ക് ഇത് ഈ വീഡിയോ എന്തെങ്കിലും തരത്തിലൊരു ഉപകാരമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതുക. ഓക്കെ.